ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ രണ്ട് ബോട്ടിലിൻ്റെ ക്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. രണ്ട് ഹെയർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു തുണിയുടെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ പീസിനെ നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നാല് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി അതിൽ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ സൈഡിലൂടെ ഈ നൂല് സൂചി ഉപയോഗിച്ച് തുന്നിയെടുക്കാം. ഈ വീഡിയോ കാണുന്ന പോലെ തുന്നിയെടുക്കണം. നമ്മൾ ഇത് തുന്നിയെടുക്കുമ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഇട്ട് തുന്നരുത്. ഇത് അടുപ്പിച്ച് വേണം തുന്നിയെടുക്കാനായിട്ട്. കെട്ടൊന്നും ഇടണ്ട, ജസ്റ്റ് ഇങ്ങനെ റൗണ്ട് തുന്നിയെടുത്താൽ മതി. അപ്പം നമ്മൾ ഒരു റൗണ്ട് മൊത്തം സൂചി നൂല് ഉപയോഗിച്ച് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് നമുക്ക് കുപ്പിയുടെ അടപ്പ് വെച്ച് കൊടുക്കാം. ഇനി ബാലൻസ് നിൽക്കുന്ന നൂലുണ്ടല്ലോ, അതിങ്ങനെ നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്തെടുക്കാം. ടൈറ്റ് ചെയ്ത് തുണി എടുത്തു കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന തുണി നമുക്ക് ഈ സൂചി നൂല് ഉപയോഗിച്ചിട്ട് തന്നെ തുന്നി ടൈറ്റാക്കിയെടുക്കാം. അപ്പം ഞാൻ ഇത് വലിച്ച് മുറുക്കി അത് ടൈറ്റാക്കി. ഇനി അതിൻ്റെ ബാലൻസ് പുറകേൽ ഇങ്ങനെ തള്ളി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സൂചി നൂല് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കൊന്ന് തുന്നി സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ക്യാപ്പിൽ തുണിയൊക്കെ ചുറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാർഡ്ബോർഡ് ഉണ്ടല്ലോ റൗണ്ടിൽ കട്ട് ചെയ്തതിന്, അതിൽ തുണി ചുറ്റി എടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ഇവിടെ റൗണ്ടിൽ ഒരു പീസ് കട്ട് ചെയ്തത് എടുത്തിട്ട് അതിൻ്റെ സൈഡിലൂടെ സെയിം രീതിയിൽ തന്നെ സൂചി നൂലും ഉപയോഗിച്ച് റൗണ്ട് തുന്നിയെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റൗണ്ട് മൊത്തം സൂചി നൂല് ഉപയോഗിച്ച് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസ് വെച്ചു കൊടുക്കാം. അണ്ട് സെയിം രീതിയിൽ തന്നെ നമ്മൾ ബാലൻസ് ഉള്ള നൂല് വലിച്ചെടുത്തിട്ട് ഇതിൻ്റെ അറ്റത്തും തുന്നി ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസിലും തുണി ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കുപ്പിയുടെ അടപ്പിലും തുണി ചുറ്റി, കാർഡ്ബോർഡിലും തുണി ചുറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുപ്പിയുടെ അടപ്പ് കാർഡ്ബോർഡിൻ്റെ മീതെ വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ആ തുന്നൽ കാണാത്ത പോലെ ഒട്ടിച്ചെടുക്കാം. അപ്പം ഇതൊരു തൊപ്പിയുടെ ഷേപ്പിലായി കിട്ടും. ഇനി ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചെയിൻ എടുത്തിട്ടുണ്ട്. ഈ ചെയിൻ നമുക്ക് റൗണ്ടിൽ ചുറ്റിയെടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്റ്റോണും കൂടി വെച്ചു കൊടുക്കാം. അപ്പം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ക്ലിപ്പിലേക്ക് സ്റ്റിക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടുള്ള ഹെയർ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ഞാൻ മറ്റേതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഹെയർ ക്ലിപ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഡ്രസ്സിന് മാച്ച് ചെയ്ത ഹെയർ ക്ലിപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല സന്തോഷമാവും അവർക്ക്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.